ഹലോ, വെൽക്കം ടു ഫെനൽ ടോക്കീസ്. ഇന്നൊരു റമദാൻ വിഭവമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ഞാൻ ചെയ്യാൻ പോകുന്ന ക്രിസ്പി ഫ്രൈഡ് ഫിഷ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ ഫെനൽ ടോക്കീസിലുള്ള എല്ലാ വീഡിയോസും കാണണം. അപ്പോൾ നമുക്ക് ഈ ക്രിസ്പി ഫ്രൈഡ് ഫിഷ് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിനാദ്യം നമുക്ക് ആവശ്യമുള്ളത് മുള്ളൊന്നുമില്ലാത്ത മീൻ. ഞാനിവിടെ ഉപയോഗിക്കുന്ന ഹമ്മൂറിൻ്റെ ഫില്ലയാണ്. ഹമ്മൂറിൻ്റെ ഫില്ലെ, ഇത് എനിക്കിട്ട് ഫില്ലേസ് നമുക്ക് വാങ്ങാൻ കിട്ടും. ഇതിന് ഒട്ടും മുള്ളില്ല. അപ്പോൾ ഇത് നമ്മൾ ആദ്യം ക്ലീൻ ചെയ്ത് ചെറിയ പീസസായി കട്ട് ചെയ്തെടുക്കാം. അപ്പം മീൻ ചെറിയ പീസസായിട്ട് വേണം കട്ട് ചെയ്യാൻ. ഞാനിവിടെ ചെറിയ പീസസായിട്ടാണ് കട്ട് ചെയ്യുന്നത്. കട്ട് ചെയ്ത് നല്ലപോലെ കഴുകി ഒരല്പം നേരം ഉപ്പും മഞ്ഞളും ചേർത്ത് മാരിനേറ്റ് ചെയ്ത് വെക്കണം. ഈ മീനിൽ പുരട്ടാനായിട്ട് നമുക്കൊരു മസാല തയ്യാറാക്കണം. അത് ഞാനിവിടെ എടുത്തേക്കുന്നത് ഒരു പിടി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 4-5 വറ്റൽമുളക്, അല്പം കരിവേപ്പില, ഒരു 2 ടീസ്പൂൺ കുരുമുളക്, മുഴുവൻ കുരുമുളക്. ഇതെല്ലാം അല്പം വെള്ളം ചേർത്ത് നമുക്ക് അരച്ചെടുക്കാം. ഇപ്പം ഞാൻ മീനെല്ലാം കഴുകി ഉപ്പും മഞ്ഞളും ഒക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇതൊരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഈ സമയം കൊണ്ട് നമുക്കിതിനാവശ്യമുള്ള ബാറ്റർ തയ്യാറാക്കാം. ബാറ്റർ തയ്യാറാക്കാനായി 1 കപ്പ് മൈദ, അതിലേക്ക് 1/2 കപ്പ് കോൺഫ്ലോർ. നമ്മൾ എത്ര മൈദയാണോ ചേർക്കുന്നത് അതിൻ്റെ നേർപകുതി കോൺഫ്ലോർ ചേർക്കണം. ഇതിലേക്ക് 1 ടീസ്പൂൺ പെരുംജീരകം. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ വെളുത്തുള്ളി, ഇഞ്ചി, വറ്റൽമുളക്, കുരുമുളക്, കരിവേപ്പില ഇതെല്ലാം അരച്ചു കൊണ്ടുവന്നതാണ്. ഇത് നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇനിയും എരിവ് ആവശ്യമുണ്ടെങ്കിൽ, ബാറ്റർ ടേസ്റ്റ് ചെയ്തിട്ട് എരിവ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളുടെ എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ആദ്യം ഈ ബാറ്റർ ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ എരിവ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ആവശ്യമുണ്ടെങ്കിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്. നമ്മൾ ഓൾറെഡി മീനിൽ ഉപ്പും മഞ്ഞളും പുരട്ടി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഉപ്പ് ഒരുപാട് ചേർക്കരുത്. ഈ കൈ കൊണ്ട് നല്ലപോലെ ഇത് മിക്സ് ചെയ്യാം. ഇനി ഇതൊരു ലൂസ് ബാറ്റർ ആക്കാൻ വേണ്ടി ഞാനിതിലേക്ക് സോഡയാണ് ചേർക്കുന്നത്. അപ്പോഴാണ് നമുക്ക് ആ ഒരു ക്രിസ്പി ഫ്രൈഡ് ഫിഷിൻ്റെ ആ ഒരു ടെക്സ്ചർ കിട്ടുള്ളൂ. ഞാനിതിലേക്ക് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം കുറച്ച് ഒഴിച്ച് മിക്സ് ചെയ്യാം. കൂടിപ്പോയാൽ പിന്നെ നമ്മൾ വീണ്ടും മാവ് ചേർക്കേണ്ടി വരും. അതുകൊണ്ട് കുറച്ച് ഒഴിച്ച് മിക്സ് ചെയ്യാം. ബാറ്റർ ഒരു തിക്ക് കൺസിസ്റ്റൻസിയിൽ വന്നതിന് ശേഷം, നമുക്ക് മുക്കി പൊരിക്കാൻ ഒരു പാകത്തിനൊക്കെ വന്നതിന് ശേഷം അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യാം. നിങ്ങൾക്ക് ഈ സ്റ്റേജിൽ എരിവും ഉപ്പും ഒക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇപ്പോൾ എനിക്ക് എരിവ് പാകത്തിനാണ്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ സ്പൈസി ആയിട്ട് വേണമെങ്കിൽ കുറച്ച് മുളക് പൊടിയോ അല്ലെങ്കിൽ വറ്റൽമുളക് ചതച്ചതോ ചേർത്ത് കൊടുക്കാം. ഒരു പാത്രം അടുപ്പത്ത് വയ്ക്കുക. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിക്കേണ്ട. ഇപ്പം ഞാനിപ്പോൾ ഉപയോഗിച്ചിരിക്കുന്ന സൺഫ്ലവർ ഓയിലാണ്. അധികം സ്മെല്ലൊന്നും ഇല്ലാത്ത ഓയിൽ ഉപയോഗിക്കാം. എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് ഓരോ ഫിഷായിട്ട് ബാറ്ററിൽ മുക്കി പൊരിച്ചെടുക്കാം. തീ ഒരല്പം കുറച്ച് വയ്ക്കുക എണ്ണ ചൂടായതിന് ശേഷം. ഇല്ലെങ്കിൽ നമ്മൾ ഈ ഫിഷ് ബാറ്ററിൽ മുക്കി ഇടുമ്പോഴത്തേക്ക് പുറം പെട്ടെന്ന് മുരിഞ്ഞ് വരികയും ഉള്ളു വേവാതെ ആകുകയും ചെയ്യും. അതുകൊണ്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം കുക്ക് ചെയ്തെടുക്കാൻ. നമ്മൾ ഉപ്പിലും മഞ്ഞളിലും പുരട്ടി വെച്ച ഫിഷ് ആദ്യം എടുക്കുക. ആദ്യം ഇത് അല്പം മൈദാപ്പൊടിയാണ്, വേറൊന്നും ചേർത്തിട്ടില്ല. മൈദാപ്പൊടിയിൽ ഒന്ന് ഡസ്റ്റ് ചെയ്തെടുക്കുക. ഇത് എനിക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഡസ്റ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മുടെ ബാറ്ററിലേക്ക് മുക്കുക. അപ്പം നന്നായി കോട്ട് ചെയ്ത് കിട്ടും. നമ്മൾ ഈ മാരിനേറ്റ് ചെയ്ത ഫിഷ് നമ്മൾ ബാറ്ററിൽ നേരെ മുക്കി പൊരിച്ചാൽ ചിലപ്പോൾ നല്ലപോലെ കോട്ടാവണമെന്നില്ല. അതുകൊണ്ട് ഈ ബാറ്റർ നല്ലപോലെ കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം മൈദാപ്പൊടിയിൽ ജസ്റ്റ് ഒന്ന് ഡസ്റ്റ് ചെയ്തിട്ട് പിന്നെ നമ്മൾ ബാറ്ററിൽ മുക്കി പൊരിച്ചെടുക്കുന്നത്. ഒരു സൈഡ് നല്ലപോലെ കുക്കായതിനു ശേഷം നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഈ സെയിം പ്രൊസീജിയർ ഫിഷിന് മാത്രമല്ല, പ്രോൺസ്, ചിക്കൻ, വെജിറ്റബിൾസ്, പൊട്ടറ്റോ അല്ലെങ്കിൽ നമ്മുടെ ബ്രിഞ്ചോൾ, കോളിഫ്ലവർ ഇതിനൊക്കെ ചെയ്ത് നോക്കാവുന്നതാണ്.
ഇപ്പോൾ ഏകദേശം 5-6 മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ 2 സൈഡും നല്ലപോലെ മുരിഞ്ഞതിന് ശേഷം നമുക്കൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം.